പേടിക്കരുത്. പേടിച്ചു കഴിഞ്ഞാൽ ഇട്ടോ. ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. നമ്മളിപ്പോൾ കൊച്ചിയിലെ എക്സോട്ടിക് ബേഡ്സ് പാർക്കിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് കുറേയേറെ കൗതുകമുള്ള കാഴ്ചകളുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി ഒന്ന് നോക്കിയിട്ട് വരാം. കൊച്ചിയിലുള്ള ചേരാനെല്ലൂരാണ് ഈ ബേഡ്സ് പാർക്ക് ഉള്ളത്. നമുക്കപ്പോൾ ഉള്ളിലോട്ട് പോയി എന്തൊക്കെയാണ് കാഴ്ചകൾ എന്ന് നോക്കിയാലോ. എന്താ പറയുക, ഇതേ കയറി കഴിഞ്ഞപ്പോഴത്തേനും കളർഫുൾ തത്തകൾ എന്നൊക്കെ പറയില്ലേ, പക്ഷേ ഇതെന്തോ ഹൈബ്രിഡ് സാധനമാണ്. നമ്മുടെ തത്തകളുടെയൊക്കെ സൈസേ ഉള്ളൂ. ആദ്യമൊക്കെ പേടിയായിരുന്നു, കാരണം ഇത് കൊത്തുകയോ ഇല്ലയോ എന്നൊക്കെ. കയറിയപ്പോൾ തന്നെ അവർ നമുക്ക് തീറ്റ കയ്യിൽ തന്നിരുന്നു. അതുകൊണ്ട് തീറ്റ തിന്നാനായിട്ട് ആദ്യമേ ഇവർ അടുത്തോട്ട് വന്നു. പക്ഷെ ഒരു പേടിയുണ്ടായിരുന്നു, ഒരു കൊത്തിയാലോ എന്നോർത്ത്. പക്ഷേ പോകെ അവർ ശരീരത്തിൽ കയറാൻ തുടങ്ങി. ഇതേ തലയിലൊക്കെ കയറിയിരുന്ന് ഏതാണ്ടൊക്കെ കാണിക്കുന്നു. ക്യാമറമാനായിട്ടെ ക്യാമറ കൺട്രോൾ ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഞാൻ തന്നെ കൺട്രോൾ ചെയ്യാം എന്ന് പറഞ്ഞ് ക്യാമറ കൺട്രോളിങ് ആയി. അങ്ങനെ മൊത്തത്തിൽ ആകെപ്പാടെ ഒരു ബഹളമായിരുന്നു. പല കളറിൽ നല്ല രസമാണ്. നമ്മളൊരു മഴവില്ലൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കില്ല, അതുപോലെ ഒരു മഴവിൽ കൂടാരത്തിലോട്ടൊക്കെ കയറിയിരിക്കുന്ന പോലെ പല തരത്തിലുള്ളതാണ്. ഇപ്പം നമ്മൾ കയറിയിരിക്കുന്ന ആദ്യത്തെ കേജിലാണ്. ഇങ്ങനെ 3 കേജുണ്ട്. അപ്പോൾ ആദ്യത്തെ കേജിൽ കുറേയേറെ വിശേഷങ്ങളുണ്ട്. നമ്മളിപ്പം അടുത്ത കൂട്ടിലോട്ട് ഇനി പോകാൻ തോന്നി. എൻ്റെ തലയിലൊക്കെ കയറി ഇറങ്ങി നിരങ്ങി അതുങ്ങൾ അതുകൊണ്ട് കൂടെ വന്നോർത്ത് എൻ്റെ തലമുടി ഉണ്ട്. ഇപ്പം നമ്മളിനി അടുത്ത കേജിലോട്ട് പോകണം. അവിടെ കുറച്ചുകൂടെ വേറെ തരത്തിലുള്ള പക്ഷികളാണുള്ളത്. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ കേജിലോട്ട് കയറാൻ പോവാണ്. നമ്മൾ ആദ്യത്തെ കേജിൽ നമുക്ക് പക്ഷികൾക്ക് കൊടുക്കാൻ തീറ്റ തന്നതുപോലെ തന്നെ രണ്ടാമത്തെ കേജിൽ നമുക്ക് ഇതേ അവർക്ക് കൊടുക്കാനായിട്ട് ഫുഡ് തന്നിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ കേജിൽ കയറുന്നതിന് മുമ്പ് അവർ പറഞ്ഞു കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലവ് ബേഡ്സ്, അടയ്ക്കാക്കുരുകൾ പോലെ ചെറിയ ചെറിയ കിളികളുണ്ട്. അതുങ്ങൾ നിലത്തോടെ നടക്കും. സോ ചവിട്ടാൻ പാടില്ല, സൂക്ഷിച്ച് നടക്കണം എന്ന് പറഞ്ഞു. ശരിയാണ്, നമ്മൾ കയറിയപ്പോഴും കണ്ടതേ മുഴുവൻ കുഞ്ഞു നിലത്തോടെ നടക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചവിട്ടി പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ചവിട്ടും. ഇവിടെയും കുറേയേറെ കിളികളുണ്ട്. ഇവർ നമ്മുടെ കയ്യിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ കുറച്ചുകൂടെ എന്താ പറയുക, ഒരു കളർഫുൾ, ഒരു ബ്ലൂയിഷ്. നമ്മൾ ലവ് ബേഡ്സിനെയൊക്കെ കൂട്ടിൻ്റെ അകത്തേ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടായിരിക്കും നമ്മുടെ മേത്തൊക്കെ വന്നിരിക്കുന്നത്. ആ ഒരു പ്രത്യേക ഒരു അനുഭൂതിയായിരുന്നു ഇത്. അടുത്തതാണ് നമ്മളിതേ 3ാമത്തെ കേജിലോട്ട് കയറിയാണ്. അധോലോകമൊക്കെ ആയിട്ട് ബന്ധമുള്ളവരാണ് ഇവിടെ ഉള്ളത്. നമ്മൾ റോളക്സിന്റെ അടുത്തോട്ടാണ് പോകുന്നത്. പേരുണ്ടോ? റിച്ചു. റോളക്സ്. റോളക്സ് ഏതാ? റോളക്സ് വേണ്ട. റോളക്സ് നീല വാലുള്ള റോളക്സ് ഉണ്ട്. അധോലോകക്കാരൊക്കെ ആയിട്ട് നമുക്ക് ബന്ധം. റോളക്സിനൊക്കെ എടുത്ത് കണ്ടുക. അതിനാരെ പേരിട്ടത്? ഇതിനൊക്കെ സാറ് പേരിട്ടതാ. രാവിലെ കൊടുക്കാറുണ്ട്. അപ്പൊ അതിന് ഇവൻ ആവശ്യപ്പെട്ട നേരത്തെ നമുക്ക് സമയം കിട്ടിയില്ല. കുടിച്ചില്ല. ഇപ്പോഴാണ് ഒച്ച ഉണ്ടാക്കുവോ കൊടുക്കാൻ കുടിക്കുന്നത്? താഴ്ച വരുമ്പോ നമുക്ക് നേരം കിട്ടില്ല. അത് കൊടുക്കാത്തതിന് പിണങ്ങിയിരിക്കുവായിരുന്നു. സിർലാക്ക് കൊടുക്കാത്തതിന് പിണങ്ങിയിരിക്കുവായിരുന്നു. റിച്ച് റോളക്സ് ഒന്നായിട്ട് കമ്പനി ഇല്ലെന്ന് തോന്നുന്നു. അടുത്തതാണ് നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോഴത്തേനും എക്സ്ട്രാ പൈസയൊക്കെ കൊടുത്ത് ഇല്ല ഞാൻ ഇത് ചെയ്യും എന്ന് ധൈര്യം സംഭരിച്ചൊക്കെ വന്നൊരു സംഭവത്തിൻ്റെ അടുത്തോട്ടാണ് നമ്മൾ പോകുന്നത്. പൈത്തൻ. പക്ഷെ അടുത്ത് വന്നപ്പം എന്ത് പറഞ്ഞാലും പാമ്പ് തന്നെയല്ലേ, എന്നെക്കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. പേടിക്കരുത്. പേടിച്ചു കഴിഞ്ഞാൽ ഇട്ടോ. നീ എടുത്തോ, ഞാൻ പിടിച്ചോളാം. ചേച്ചി പേടി ചേച്ചി. ഇല്ല ചേച്ചിക്ക് താഴെ പിടിച്ചു. ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ചേച്ചിക്ക് കയ്യെ പിടിക്കൂ. ഞാൻ പിടിച്ചോളാം. തൊട്ടോക തലയൊക്കെ പൊളയ്ക്കണ. എങ്ങനെയോ ധൈര്യം സംഭരിച്ച് ജീവിതത്തിൽ ആദ്യമായി ഒരു പാമ്പിനെ കയ്യിലെടുത്തിരിക്കുകയാണ്. ഇല്ല വിടില്ല. വിട്ടോ, ഞാൻ പിടിച്ചോളാം.
ഇതെന്ത് ആ ഇല്ല ഇല്ല കുഴപ്പമില്ല, ഒരു തണുപ്പൊക്കെ ഉണ്ട് വീട്ട്. ആദ്യം ഒരു പാവാണ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് പാമ്പിനെ തൊട്ട് ഇതുവരെ കൈയുടെ വിറയൊന്നും പോയിട്ടില്ല. പക്ഷെ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഓക്കെയാണ്. പക്ഷെ എന്തോ ആദ്യമായിട്ട് പാമ്പിനെ തൊടുതൊട്ടൊക്കെ ആയിരിക്കും. അപ്പം ഇതാണ് ബേഡ്സ് പാർക്ക്. ഇവിടെ നമ്മുടെ കൊച്ചി വരുന്നവരെല്ലാവരും പറഞ്ഞു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ മൈസൂർ സൂയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം പക്ഷികളൊക്കെ നമ്മുടെ മേത്ത് വന്നിരിക്കും. അതിനേക്കാളും വേറൊരു എക്സ്പീരിയൻസ് ആണിത്. അപ്പോൾ ഇവിടെ വരുന്നവർ മാക്സിമം വന്ന് ഇത് കണ്ട് എൻജോയ് ചെയ്യുക. പാമ്പിനെ പേടിയില്ലാത്തവർ കയ്യിലെടുക്കുക. നമ്മൾ നല്ലപോലെ പേടിക്കുക. എൻ്റെ ചങ്കിൻ്റെ ഇടുപ്പൊന്നും ഇതുവരെ തീർന്നിട്ടില്ല. അതുകൊണ്ട് പേടിയില്ലാത്തവർ പാമ്പിനെ എടുക്കുക. താഴെ ഇടരുത്. താഴെ ഇടാൻ പാടില്ല. അത്രേ ഉള്ളൂ. ഇതുപോലെ നിങ്ങളുടെ സ്ഥലങ്ങളിലും വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അത് ഇൻഫോം ചെയ്യുക. കമൻറ്റ് വഴി പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.